അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോ കാണാൻ വേണ്ടി എല്ലാവർക്കും ഹായ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ റിയൽമി ബുക്ക് സ്ലിം ലാപ്ടോപ്പിനെ കുറിച്ചുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ റിയൽമി ബുക്ക് സ്ലിം, അതായത് ഒരു സ്ലിം ആയിട്ടുള്ളൊരു ലാപ്ടോപ്പാണ് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഡിസ്പ്ലേ എന്ന് പറയുന്നത് 14 ഇഞ്ചിൻ്റെ 2K ഡിസ്പ്ലേ ആണ്. അപ്പോൾ 2K ഡിസ്പ്ലേ എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് നല്ലൊരു ഡിസ്പ്ലേ ആണ്. അതായത് ഒരു നമ്മളിതിനു മുമ്പ് കണ്ടിട്ടുള്ളതെല്ലാം ഒരു ഫുൾ HD ആ ലെവൽ വരെയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനേക്കാളും ബെറ്റർ ആയിട്ട് 2K വിഷ്വൽ എഫക്റ്റ് കിട്ടുന്ന ഒരു ലാപ്ടോപ്പായിട്ടാണ് നമ്മുടെ റിയൽമി വരാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൊസസ്സർ വരുന്നത് ഇൻ്റൽ കോറിൻ്റെ i5/1135G7 ആണ് ഇതിൻ്റെ പ്രൊസസ്സർ വരുന്നത്. ഒരു നല്ല പ്രൊസസ്സർ തന്നെയാണെന്ന് പറയാം. അതുപോലെ ഇതിൻ്റെ മെമ്മറി എന്ന് പറയുന്നത് 16 GB ആണ് നമ്മൾക്കിതിൽ മെമ്മറി ഉള്ളത്. നമ്മൾക്കിതിൽ 1 TB വരെയാണ് ഇതിൽ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റുക. ഒരു നല്ല മെമ്മറി സ്റ്റോറേജ് നമ്മൾക്ക് അതിൽ നിന്ന് കിട്ടും എന്ന് ഉറപ്പാണ്. പിന്നെ ഇതിൻ്റെ റാം എന്ന് പറയുന്നത് DDR4 റാം ആണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഗ്രാഫിക്സ് എന്ന് പറയുന്നത് ഇൻ്റൽ Xe ആണ്. ഒരു മികച്ച പിക്ചർ ക്വാളിറ്റി നമ്മൾക്ക് അതിൽ നിന്ന് കിട്ടുമെന്ന് ഉറപ്പാണ്. അതുപോലെ ഇതിൽ നമ്മൾക്ക് 2 USB Type-C പോർട്ട് നമുക്കിതിൽ ഉണ്ട്. അതുപോലെ USB Type-A പോർട്ടും ഇതിലൊന്നുണ്ട്. അപ്പോൾ ഒരു നല്ല ഒരു ലാപ്ടോപ്പ് തന്നെയാണെന്ന് പറയാം. കാരണം ഒരു വിലക്കുറവിൽ ഇറങ്ങാൻ പോകുന്ന എന്നാൽ സ്ലിമ്മായിട്ട് ഇറങ്ങാൻ പോകുന്ന ഒരു മികച്ച ലാപ്ടോപ്പ് തന്നെയാണ് നമ്മുടെ ഈ റിയൽമി ബുക്ക്. അതുപോലെ ഇതിൽ 3.5mm ഓഡിയോ ജാക്ക് ഉണ്ട്. ഇതിൻ്റെ സ്പീക്കർ സൈഡ് നോക്കുകയാണെങ്കിൽ ഹർമൻ സ്പീക്കേഴ്സാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു മികച്ച ഓഡിയോ ക്വാളിറ്റി നമ്മൾക്ക് അതിൽ നിന്ന് കിട്ടും. പിന്നെ ഇതിൻ്റെ കളറ് 2 കളറിലാണ് ഇതിപ്പോൾ നിലവിൽ അവൈലബിൾ ആകാൻ പോകുന്നത്, സിൽവറും അതുപോലെ ബ്ലൂവും. പിന്നെ ഇതിൻ്റെ ബാറ്ററി എന്ന് പറയുന്നത് 54 മണിക്കൂർ വരെ നമ്മൾക്ക് ബാറ്ററി ബാക്കപ്പ് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഏകദേശം 2 ദിവസത്തിൽ കൂടുതൽ നമ്മൾക്ക് ബാറ്ററി ബാക്കപ്പ് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു നല്ല എന്താ പറയുക, ഒരു നല്ല ബാറ്ററി സൈഡ് തന്നെയാണ്. അതുപോലെ ചാർജ് ചെയ്യാനായിട്ട് Type-Cയുടെ 65 വാട്ട് ചാർജറാണ്. അപ്പോൾ Type-C പോർട്ട് ആക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം മൊബൈൽ ചാർജർ ആയി വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ലാപ്ടോപ്പിന് വേണ്ടി സെപ്പറേറ്റ് ചാർജർ ഇപ്പോൾ മിസ്സാവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ മൊബൈലിൻ്റെ ചാർജർ തന്നെ ഇതിൽ യൂസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഇതിൽ ഫിംഗർ പ്രിൻ്റ് ഉണ്ട്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് 1.3 kg മാത്രമാണ്. ഒരു ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ ഇതിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത് 14 mm മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രയ്ക്ക് കുഞ്ഞ് സ്ലിം ആയിട്ടുള്ളൊരു ലാപ്ടോപ്പ് തന്നെയാണെന്ന് പറയാം. നമുക്ക് വലുതായിട്ട് വെയിറ്റ് ഫീൽ ചെയ്യത്തില്ല നമ്മളത് യൂസ് ചെയ്യുന്ന സമയത്ത്. പിന്നെ ഇത് ലോഞ്ചിങ് ആവാൻ പോകുന്നത് നമ്മുടെ ഓഗസ്റ്റ് 18-ാം തീയതിയാണ്. അതായത് ഇനിയിപ്പോൾ വലിയ ദിവസങ്ങളൊന്നുമില്ല ഓഗസ്റ്റ് 18-ാം തീയതിക്ക്. അപ്പോൾ ഒരു മികച്ച വിലക്കുറവിൽ വാങ്ങാവുന്ന എന്നാൽ 2K വിഷ്വൽ എഫക്റ്റ് കിട്ടുന്ന റിയൽമി ബുക്കിൻ്റെ വില മാത്രം ഇപ്പോൾ അവർ പുറത്ത് വിട്ടിട്ടില്ല. അപ്പോൾ ഒരു നല്ല ലാപ്ടോപ്പാണ് ഇത്. ഇപ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ പ്രൈസും റിയൽമിയുടെ ലാപ്ടോപ്പ് ആയതുകൊണ്ട് അതിൻ്റെ പ്രൈസും അത്രയ്ക്ക് നമ്മൾക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു നല്ല പ്രൈസിൽ തന്നെ ആയിരിക്കും ഈ റിയൽമി ബുക്ക് വരാൻ പോകുന്നതെന്ന് ഉറപ്പാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.